ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ അയിലക്കറിയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ അത് ഈ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, 2 അല്ലി വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് കൊടുത്തു. വഴന്ന് കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഒന്നിട്ടിട്ട് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറുന്നവരെ ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിനകത്ത് ഉപ്പിട്ടു. പിന്നെ ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ മാങ്ങ ഇട്ടാട്ടോ വെക്കണത്. അപ്പോൾ മാങ്ങ ഇട്ടു. അത് തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ മീനുകളെല്ലാം പെറുക്കിയിട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ തുറന്നിട്ടാട്ടോ തിളപ്പിക്കണേ. അതിനുശേഷം ഞാനൊന്ന് ചുറ്റിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇളക്കി കഴിഞ്ഞാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും, അതുകൊണ്ടാട്ടോ. അതിനുശേഷം അതൊക്കെ ഒന്ന് വറ്റി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 പാലാണ് എടുത്തേക്കണേ. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് തിളച്ച് മറിയരുത്. നല്ല തിള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയൊക്കെ വെച്ച് അലങ്കരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.